ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും നീ പൂർത്തിയാക്കി തരണേ. ഔലിയാക്കളുടെ വർഗ്ഗത്ത് കൊണ്ട് നീ ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും നീ പൂർത്തിയാക്കി തരണേ. മുൻ പ്രസിഡന്റ്, അതുപോലെ കുയ്യത്ത് ബാലിന്റെ എല്ലാമായിരുന്ന മലാർ ഉപ്പാപ്പ എന്ന ആ പേരിൽ അറിയപ്പെടുന്ന ആ മഹാന്റെ മകൻ കൂടിയായ ഹാജി എൻ അഹമ്മദ് കുഞ്ഞി ഈ നമ്മുടെ മഹത്തായ വേദിയിലുണ്ട്. അല്ലാഹുവേ, അദ്ദേഹത്തിന്റെ ശാരീരികമായ എല്ലാ അസ്വസ്ഥതകളും മാറ്റി ആഫിയത്തും ദീർഘായുസ്സും അനുഗ്രഹിക്കണേ റഹ്മാനെ എന്ന് ദുആ ചെയ്തുകൊണ്ട് വേദിയിലേക്ക് ഹൃദയമായി സ്വാഗതം ചെയ്തുകൊള്ളുകയാണ്. അതുപോലെ നമ്മുടെ ഈ വേദിയിൽ ഹാജി അഹമ്മദ് കുഞ്ഞി കുയ്യത്ത് ബാലി ജമാഅത്ത് മുൻ പ്രസിഡന്റ് വേദിയിലുണ്ട്. അല്ലാഹുവേ, ആഫിയത്തും ദീർഘായുസ്സും ഹിമ്മത്തും നൽകി അനുഗ്രഹിക്കണേ എന്ന് ദുആ ചെയ്തുകൊണ്ട് അദ്ദേഹത്തെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അതുപോലെ കുയ്യത്ത് ബാലി ജമാഅത്തിന്റെ മുൻ പ്രസിഡന്റ് അഹമ്മദ് കുഞ്ഞി ഓടങ്കള അവർകൾ, അദ്ദേഹത്തെയും അല്ലാഹുവേ ആഫിയത്തും ദീർഘായുസ്സും നൽകി അനുഗ്രഹിക്കണേ ദുആ ചെയ്തുകൊണ്ട് വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അതുപോലെ തന്നെ കുയ്യത്ത് ജമാഅത്തിന്റെ മുൻ പ്രസിഡന്റും നമ്മുടെ മണവാട്ടി ഇംഗ്ലീഷ് മീഡിയം സ്കൂളിന്റെ ചെയർമാനുമായ ടി ഇസ്മായിൽ മാസ്റ്റർ അവർകൾ ഈ മഹത്തായ വേദിയിലുണ്ട്. അദ്ദേഹത്തെയും ഈ മഹത്തായ പരിപാടിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അതുപോലെ നമ്മുടെ ഉറൂസ് കമ്മിറ്റിയുടെ ട്രഷറർ മൂസ മജീദ് ഹാജി, അദ്ദേഹത്തെയും ഈ മഹത്തായ വേദിയിലേക്ക് ഉസ്താദായി ഇരിക്കുന്ന അഭിവന്ദരായ മോൾ ഉസ്താദ് അവർകൾ ഈ മഹത്തായ വേദിയിൽ എത്തിയിട്ടുണ്ട്. അല്ലാഹുവേ, അദ്ദേഹത്തിനും ഈ ആഫിയത്തോടു കൂടിയുള്ള ദീർഘായുസ്സ് നൽകിയ റഹ്മാനെ സബ് കമ്മിറ്റിയുടെ എല്ലാ അംഗങ്ങൾക്കും, പ്രത്യേകിച്ച് ഒരുപാട് കാലം കമ്മിറ്റികളിൽ സേവനം ചെയ്തിരുന്ന ഒരുപാട് വ്യക്തിത്വങ്ങളുണ്ട്. മജാൽ മുഹമ്മദ് സാഹിബ്, ക്യാപ്റ്റൻ അബൂബക്കർ ഹാജി തുടങ്ങിയിട്ടുള്ള എല്ലാവരെയും ഈ മഹത്തായ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. എല്ലാ ഉസ്താദുമാരെയും ഇവിടുത്തെ മുഴുവൻ അധ്യാപകരെയും പ്രിയപ്പെട്ട നമ്മുടെ സമസ്തയുടെ പ്രസിഡന്റ് ബഹുമാനപ്പെട്ട സയ്യിദ് മുഹമ്മദ് ജിബ്രി കുത്തുകോയ തങ്ങൾ ഇൻഷാ അല്ലാഹ് ഇവിടെ എത്തുന്നുണ്ട്. അതുപോലെ തന്നെ പ്രഗൽഭനായ പ്രാസംഗികൻ പ്രഭാഷകൻ ഇബ്രാഹിം സാഖാഫി താത്തൂർ അവர்களுം എത്തുവാനാണ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബഹുമാനപ്പെട്ട മുഹമ്മദ് സാഹിബ് ഡിഎം അവരുടെ അധ്യക്ഷത വഹിക്കാൻ വേണ്ടി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്. اللهم صل على سيدنا محمد وعلى آله وأصحابه سيدنا ومولانا محمد. الله سبحانه وتعالى അവന്റെ റഹ്മായ ഫضലുകൊണ്ട് ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹത്തുക്കളായ സ്വാലിഹീങ്ങളായ ഔലിയാക്കളുടെയും അതുപോലെ സയ്യിദത്ത് മണവാട്ടി ബീബി റളിയല്ലാഹു തആല അൻഹായുടെ വാർത്തത്തുകൊണ്ടും ഇവിടെ മുമ്പ് സേവനം അനുഷ്ഠിച്ച് നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോയ ഉലമാക്കൾ, ഉമ്മഹാക്കൾ, നേതാക്കൾ, അവരുടെ എല്ലാം വർഗത്തുകൊണ്ട് നമ്മുടെ സദസ്സ് അല്ലാഹു രണ്ട് ലോകത്തിലും ഉപകരിക്കുന്ന ഒരു സദസ്സായി അല്ലാഹു കബൂൽ ചെയ്യട്ടെ. ഇതിന്റെ തുടക്കം മുതൽ അവസാനം വരെ അല്ലാഹു ഭംഗിയാക്കി തരട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് മഹാനായ സയ്യിദ് അവർകൾ വളരെയധികം ക്ഷീണത്തിലുമാണെന്ന് നമുക്ക് അഴിയലോടുകൂടെ ഒരു ഉദ്ഘാടന പ്രസംഗം നീട്ടിക്കൊണ്ടു പോകുന്നത് ഉചിതമല്ലെന്ന് പൂർണ്ണമായി ബോധ്യമുള്ളത് കൊണ്ട് വേദിയിലുള്ള അതുപോലെ മുൻകഴിഞ്ഞ ആളുകളൊക്കെ നമ്മുടെ ഹത്തീബ് ഉസ്താദ് അവർകൾ പരിചയപ്പെടുത്തിയത് കൊണ്ട് ആ ഭാഗത്തേക്ക് ഞാൻ കടക്കുന്നില്ല. ഉറൂസുമായി ബന്ധപ്പെട്ട് നാം നടത്തപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അതിൽ പലതും ഉണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടത് ഇവിടുത്തെ സിയാറത്ത്, അവരുടെ പേരിൽ സദഖ ചെയ്യൽ, ഖുർആൻ ഓതൽ, അന്നദാന വിതരണം ചെയ്യൽ, അതിനെല്ലാം ഉപരിയായി പരിശുദ്ധ ദീനിന്റെ ദഅവത്ത് എന്ന നിലക്ക് ഒരുപാട് ദിവസത്തെ
നീണ്ടു നിൽക്കുന്ന പ്രഭാഷണം ഇത്യാദി നല്ല കാര്യങ്ങളൊക്കെ നടത്തുന്ന സമയത്ത് നമുക്കെല്ലാവർക്കും ഇതിന് മാതൃക കാണിച്ച മഹത്തുക്കളായ സ്വാലിഹ്യങ്ങളുണ്ട്. അല്ലാഹു അവരുടെ എത്തിക്കൊടുക്കട്ടെ. ഇവിടെ നേതൃത്വം വഹിച്ചിരുന്ന ബഹുമാനപ്പെട്ട താജുശ്ശേരിയ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് ഒരു വലിയ പണ്ഡിത സംഗമത്തിൽ അബ്ദുല്ലാഹി യാഫിഈ റളിയല്ലാഹു അൻഹു തങ്ങളുടെ ഇർഷാദുൽ യാഫിഈ എന്ന കിതാബ് പണ്ഡിതന്മാർ ഒരുപാട് മുദരിസന്മാർ ആവശ്യപ്പെട്ടതനുസരിച്ചുകൊണ്ട് ശൈഖുന ആ കിതാബ് ഓതി കൊടുക്കുകയാണ്. അതിന്റെ ഉദ്ഘാടന ദിവസം മഹാനായ ശൈഖുന സംഭവം നമ്മെ കേൾപ്പിച്ചിട്ടുണ്ട്. അവരുടെ ഉസ്താദ് കൂടിയാണ്. ഔലിയാക്കളുടെ ലീഡറിൽപ്പെട്ട മഹാനാണ്. എത്തിയപ്പോൾ ആ ഗേറ്റിന്റെ ഉള്ളിൽ അവർ കടക്കുന്നു. ഇതുവരെ ഞാൻ വന്നു, അപ്പുറം മദീനയുടെ ഗേറ്റാണ്. ആ ഗേറ്റിന്റെ ഉള്ളിൽ ഞാൻ കടക്കണമെങ്കിൽ എന്നെ വിളിക്കണം. അവിടെയുള്ള അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സമ്മതമില്ലാതെ പോകാൻ പറ്റില്ല. അവിടെ ടെന്റ് കെട്ടി താമസിച്ചു. ദിവസങ്ങൾ ഒന്നല്ല, 14 ദിവസം കഴിഞ്ഞു. 14 ദിവസം എന്നെ സിയാറത്തിന് വന്ന ആളുകൾക്ക് സ്വാഗതമുണ്ട്. വന്നോ, മർഹബാ മർഹബൻ ബിറസൂലി റസൂലില്ലാഹ്. തഖ്വ ചെയ്തോ എങ്കിൽ അല്ലാഹു തആല എല്ലാ ദൃശ്യകാര്യങ്ങളും മനസ്സിലാക്കി കൊടുക്കും. അല്ലാഹു ഇൽമു കൊടുക്കും. അപ്പോൾ തഖ്വയിലൂടെ ജീവിക്കണമെന്ന ഉപദേശവും അത് കാരണമായി കറാമത്തും അതിന്റെ അർത്ഥവും ലഭിക്കും. ആ സിയാറത്തിന്റെ ശേഷം മരിച്ചുപോയവരുടെ ഖബറുകൾ പോയി എന്നിട്ട് പറയുന്നു ഫഹദ്ദഹൂനി. ആ 10 ഔലിയാക്കൾ എന്നോട് ഇങ്ങോട്ട് സംസാരിച്ചു. ഹയാത്തിലുള്ളവർ മാത്രമല്ല, മരിച്ചുപോയ ഔലിയാക്കളും എന്നോട് സംസാരിച്ചു. ഫഹദ്ദഹൂനി. അത് കഴിഞ്ഞ് തിരിച്ചു വന്നു. മദീനയുടെ ആ ഗേറ്റിൽ പിന്നെയും താമസിച്ചു. പക്ഷേ പിന്നെയും ഓർഡറില്ല. 14 ദിവസം പിന്നെയും താമസിച്ചു. 15ാമത്തെ രാത്രി വന്നു. ആ സമയത്ത് ചോദിച്ചു, സിയാറത്ത് കഴിഞ്ഞു നബിയെ, തങ്ങൾ നിർദ്ദേശിച്ച 10 ഔലിയാക്കളും അവരുമായുള്ള സംഭാഷണം മുഴുവൻ കൂടെ പങ്കുവച്ചു. എന്നിട്ട് ഒരു കാര്യം പറഞ്ഞു, മരിച്ചുപോയ ഔലിയാക്കളുടെ കൂട്ടത്തിൽ അബുൽ ഖൈസ് എന്ന മഹാനുണ്ട്. അത് തങ്ങൾ പറഞ്ഞതുപോലെ വല്ലാത്തൊരു മഹാനാണ്. അപ്പോൾ പറഞ്ഞു, അബ്ദുല്ലാക്കറിയോ, അത് അഹ്ലുമൻ ലാ അഹ്ല ലഹു ഗദൻ. പരലോകത്ത് അഹ്ലില്ലാത്തവനിക്ക് വലിയ സഹായം ചെയ്യുന്ന വലിയ മഹാനാണ്. എന്നിട്ട് എല്ലാ സംഭവം കഴിഞ്ഞു. ചോദിച്ചു, നബി അങ്ങോട്ട് കിടക്കട്ട, അതും ഇങ്ങോട്ട് വരട്ടെ നബിയെ. അപ്പോഴാണ് പറഞ്ഞത്, ഇവരുടെ സമ്മതം, ഇവരുടെ വൃത്തമാണ് നമ്മുടെ മനസ്സിൽ അതായിരിക്കണം. ഇതിന്റെ തുടക്കം മുതൽ ഒടുക്കം വരെ എപ്പോഴും ഞങ്ങളാരും വലിയവരല്ല, അല്ലാഹുവാണ് മാലിക്കുൽ മുലൂക്ക്. അവരുടെ പരിപൂർണമായ സമ്മതവും അവരുടെ അമ്നും അവരുടെ എന്നുള്ള മദതും നമ്മുടെ ജീവിതത്തിൽ ഉടനീളം അല്ലാഹു ചൊരിച്ചു തരട്ടെ. ഈ പൊയ്യത്തവയിൽ നമ്മുടെ ഈ പ്രദേശങ്ങളിലെല്ലാം പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് നേതൃത്വം നൽകിയ ആ മഹാരഥന്മാർ, അതുപോലെ ഇവിടെ അതിന് വേണ്ടി സഹായിച്ചവർ, സഹകരിച്ചവർ, ആണുങ്ങളുണ്ട്, പെണ്ണുങ്ങളുണ്ട്, കുട്ടികളുണ്ട്, യുവാക്കളുണ്ട്, ധാരാളം ആളുകൾ ഈ അടുത്ത് അന്ത് നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോയി. അങ്ങനെ എത്രയോ ആളുകളുണ്ട്. നമ്മുടെ ഓർമ്മയിൽ ഇല്ലാതെ ആയിപ്പോയവരുണ്ടെങ്കിലും അള്ളാഹുവിന്റെ ഓർമ്മയിൽ അത് ഉണ്ടല്ലോ. നമുക്കൊക്കെ അള്ളാഹുവിനെ ഏൽപ്പിക്കാം. മഹാനായ സയ്യിദ് അവர்கள் ദുആ ചെയ്യും. ഇൻഷാ അല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നേരത്തെ ഉസ്താദ്
ഉസ്താദ് ഉണർത്തിയതുപോലെ വളരെ ക്ഷീണിതനാണെങ്കിലും വളരെ നല്ല സൗമ്യമായ സ്വഭാവത്തോടെ ഞങ്ങളോട് ഇടപെട്ട് എല്ലാ ദിവസവും ഇവിടെയും നമ്മുടെ ചുറ്റുഭാഗത്തൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന നമുക്ക് കത്താണിയാണ്. ഇപ്പോ നമ്മളെ കാണുമ്പോൾ തന്നെ മനസ്സ് കുളിർമയുള്ള ചില വാക്കുകൾ തങ്ങളിൽ നിന്ന് ഇപ്പോഴും ഞാൻ കേട്ടു. الرحيم الحمد لله رب العالمين والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين أما بعد. വേദിയിലുള്ള സാധാരണ പണ്ഡിതന്മാർ, കമ്മിറ്റി ഭാരവാഹികൾ, അതുപോലെ തന്നെ ഉമറാക്കൾ, എൻ്റെ മുമ്പിൽ സദസ്സിലിരിക്കുന്ന ഈ ധർമ്മനഗർ നിവാസികൾ, ഈ ജമാഅത്തിൽപ്പെട്ട സഹോദരന്മാർ, അല്ലാഹു നമ്മുടെ ഈ ഒത്തുകൂടൽ അതുപോലെ തന്നെ ഒത്തുപിരിയലും ഒരു ഖൈറായ അമലായി അല്ലാഹു ഇരു വീട്ടിലും നമുക്ക് അതിന്റെ പ്രതിഫലം നൽകുമാറാകട്ടെ. ആമീൻ. അപ്പൊ ജാഫർ സാദിഖ് ഉസ്താദ് പറഞ്ഞതുപോലെ ഒരു സ്വാഗതം പറയാൻ എന്നെ കൊണ്ടൊന്നും കഴിയാൻ, അയാള് തേടി പിടിച്ചിട്ട് വരുന്ന ആളെ സ്വാഗതം പറഞ്ഞു. ഈ സ്വാഗതം പറയുമ്പോൾ കുറെ പോയി സകര ഉസ്താദ് പറഞ്ഞു, അയാളും റാഹത്തിൽ എല്ലാവർക്കും വൈക്കുന്നു, മനസ്സിന്റെ ഉള്ളിൽ വൈക്കുന്നു. ഇന്ന് ഇരുന്നോളിനെ മാത്രം എല്ലാവർക്കും വൈക്കുന്നില്ല. അപ്പോ വിശപ്പ് നമ്മൾ എല്ലാവരെയും അലട്ടുന്നുണ്ട്, അല്ലേ? അപ്പൊ ഈ മഹത്തായ ധർമ്മനഗർ, ഈ ഉറൂസ് പരിപാടി എന്താണ്? ഈ ധർമ്മനഗർ എന്ന് പറഞ്ഞാൽ, ധർമ്മ എന്ന് പറഞ്ഞെങ്കിൽ അതിന്റെ രണ്ടർത്ഥമുണ്ട്. ഒന്ന് മതം, രണ്ട് സദഖ, പിന്നെ നഗർ. അപ്പൊ നല്ല ഒരു പേരാണ് ഈ നാട്ടിലേക്ക് ഇടപെട്ടിരിക്കുന്നത്. ഇവിടെ മൺമറഞ്ഞു കിടക്കുന്ന മഹാനായ അല്ലാഹുവിന്റെ ഔലിയാക്കൾ, നാം അവരെ കാണുമ്പോൾ പേടിക്കുന്നു. എന്തുകൊണ്ട്? അതായത് ആര് അല്ലാഹുവിനെ പേടിച്ചു, ജനങ്ങൾ അവനെ പേടിക്കും എന്നാണ് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതാണ്. ആര് അല്ലാഹുവിനെ പേടിക്കും, നമുക്ക് പേടിക്കേണ്ടത് മനുഷ്യന്മാരല്ല, അല്ലാഹുവിനെ പേടിക്കും. അങ്ങനെ പേടിച്ചാൽ അല്ലാഹു ജനങ്ങൾക്ക് ആ വലിയനെ കുറിച്ചുള്ള ഭയം മനസ്സിലേക്ക് ഇട്ടുതരും. അപ്പോൾ ആ കൂട്ടത്തിൽ നാം എല്ലാവരെയും അല്ലാഹു ഉൾപ്പെടുത്തുമാറാകട്ടെ. ನಿಮ್ಮ ನೆಚ್ಚಿನ ಧ್ವನಿ ಮೀಡಿಯಾ ಆಪ್ ಇದೀಗ ಗೂಗಲ್ ಪ್ಲೇಸ್ಟೋರ್ನಲ್ಲಿ ಲಭ್ಯವಿದೆ. ಗೂಗಲ್ ಪ್ಲೇಸ್ಟೋರಿಗೆ ಹೋಗಿ ಧ್ವನಿ ಮೀಡಿಯಾ ಅಂತ ಟೈಪ್ ಮಾಡಿ ಉಚಿತವಾಗಿ ಡೌನ್ಲೋಡ್ ಮಾಡಿಕೊಳ್ಳಿ. ನಿಮ್ಮ ನೆಚ್ಚಿನ ಎಲ್ಲ ಕಾರ್ಯಕ್ರಮಗಳನ್ನು ತಪ್ಪದೇ ವೀಕ್ಷಿಸಿ. ಯೂಟ್ಯೂಬ್ನಲ್ಲಿ ಧ್ವನಿ ಮೀಡಿಯಾ ಅಂತ ಟೈಪ್ ಮಾಡಿ ಸಬ್ಸ್ಕ್ರೈಬ್ ಮಾಡಿಕೊಳ್ಳಿ. ಧ್ವನಿ ಮೀಡಿಯಾವನ್ನು ಫೇಸ್ಬುಕ್, ಇನ್ಸ್ಟಾಗ್ರಾಮ್ ಹಾಗೂ ಟ್ವಿಟರ್ಗಳಲ್ಲೂ ವೀಕ್ಷಿಸಬಹುದಾಗಿದೆ. ಧ್ವನಿ ಮೀಡಿಯಾ, ನಿಮ್ಮ ಧ್ವನಿಗೆ ನಮ್ಮ ಧ್ವನಿ.